രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ ജയ് ശ്രീകൃഷ്ണ ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗുരുഭക്തവൃന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം അജ്ഞാനതിമിരാർദ്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി ജയ ശ്രീ കൃഷ്ണ ചൈതന്യ നിത്യാനന്ദ ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം വിപദ ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് 18ാമത്തെ അധ്യായത്തിന്റെ സമ്മറിയാണ് നമുക്ക് നോക്കാനുള്ളത്. അധ്യായം 18. അധ്യായം 18 പരീക്ഷിത്ത് മഹാരാജാവ് ബ്രാഹ്മണ കുമാരനാൽ ശപിക്കപ്പെടുന്നു. ആ അധ്യായത്തിന്റെ സമ്മറി 18ാമത്തെ 52 ശ്ലോകങ്ങളുണ്ട് തോന്നുന്നു. അതില് നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പോ ശ്ലോകം പരീക്ഷിത്ത് മഹാരാജാവ് ബ്രാഹ്മണ കുമാരനാൽ ശപിക്കപ്പെടുന്നു.
അപ്പൊ അധ്യായം തുടങ്ങുന്നത് സൂതഗോസ്വാമിയിലാണ്. അപ്പൊ അതിന് മുന്നത്തെ അധ്യായത്തില് എന്താ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്, യുധിഷ്ഠിര മഹാരാജാവ് എന്താണ് വിശ്വസിച്ച് രാജ്യം ഏൽപ്പിച്ചു കൊടുത്തതായിട്ടും പരീക്ഷിത്ത് മഹാരാജാവ് വിജയത്തോടെ അത് ഭരിച്ചതായിട്ടൊക്കെയാണ് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലാണ് നമ്മള് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ശാപത്തെ കുറിച്ച്, പരീക്ഷിത്ത് മഹാരാജാവിന് കിട്ടിയ ശാപത്തെ കുറിച്ച് പറയുന്നത് 18ാമത്തെ അധ്യായത്തില്. അപ്പൊ അതില് സൂതഗോസ്വാമി പറയുന്നത്, അപ്പൊ ഈ അധ്യായത്തില് 1ാമത്തെ ശ്ലോകത്തില് തുടങ്ങുന്നത് സൂതഗോസ്വാമി പറയുന്നതാണ്, അത്ഭുതകരാം വിധം പ്രവർത്തിക്കുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ കാരുണ്യ നിമിത്തമാണ് ആര് രക്ഷപ്പെട്ടത്, പരീക്ഷിത്ത് മഹാരാജാവ് ദ്രോണപുത്രന്റെ ആ അശ്വത്ഥമാവിന്റെ, അതായത് ആ അസ്ത്രത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, മരണപ്പെടാതെ രക്ഷപ്പെട്ടത് എന്നിവിടെ പറയുന്നത്. ഒന്ന് മുതല് ഇതിലിപ്പോ ഫസ്റ്റത്തെ ഭാഗം പറയുമ്പോ 1ാമത്തെ ശ്ലോകം തൊട്ട് 10ാമത്തെ ശ്ലോകം വരെ പരീക്ഷത്തിന്റെ ജനനത്തെ കുറിച്ചും കലിയുടെ സ്വാധീനത്തെ കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില്. അപ്പൊ അതിൽ 1ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അശ്വത്ഥമാവിനെ നമ്മൾ പറഞ്ഞ ബ്രഹ്മാസ്ത്രത്തില് ദഹിച്ചു പോകുമായിരുന്ന പരീക്ഷത്തിന്, കാരണം അത് നമുക്കറിയാം അത്രയും ശക്തിയുള്ളതാണ് ചൂടിന്റെ. ആ പരീക്ഷത്തിനെ മാതൃഗർഭത്തിൽ വെച്ച് ഭഗവാൻ കൃഷ്ണൻ ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള കരുണ കൊണ്ട് സംരക്ഷിച്ചു. ആ അത്ഭുതകരമായിട്ടുള്ള സംരക്ഷണം ലഭിച്ച ആ രാജർഷി പാണ്ഡവംശത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഭരണം കാഴ്ചവെച്ചു, നല്ല രീതിയിലുള്ള ഭരണം കാഴ്ചവെച്ചതായിട്ടാണ് പറയുന്നത് ഇവിടെ. അത് ഭാഗ്യം കൊണ്ടല്ല, ഭഗവാന്റെ മഹത് പ്രഭാവം കൊണ്ടാണ് അത് സാധിച്ചത്. അപ്പൊ ആ രാജർഷിയെ കുറിച്ച്, പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് പറയുന്നതിനും അതേപോലെ തന്നെ അത് കേൾക്കുന്നതിനും ഒരേപോലെ തന്നെ ജിജ്ഞാസുക്കളായിരുന്നു ആര്, രണ്ടുപേരും പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനത്തെ കുറിച്ചും മരണത്തെ കുറിച്ചും വിശദമാക്കുന്നതില് സൂതഗോസ്വാമിയും അതുപോലെ തന്നെ ഋഷിമാരും രണ്ടുപേരും ഒരുപോലെ ജിജ്ഞാസുക്കളായിരുന്നു എന്നാണ് 1ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ബ്രാഹ്മണ ശാപം കൊണ്ട് തക്ഷകൻ തന്റെ പ്രാണൻ അപഹരിക്കുന്ന ഉറപ്പായിട്ടും ആ ഋഷി, അതായത് രാജർഷി ആയിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് ഒരിക്കലും എന്തായില്ല, ചഞ്ചലനായില്ല എന്നാ പറയുന്നത്. അദ്ദേഹത്തിന് കാരണം എന്താണ്, ആത്മസമർപ്പണം സിദ്ധിച്ച ഒരു ഭക്തന് എന്തില്ല, മരണത്തിന്റെ ഭയമില്ല. ഒട്ടും മരണത്തെ കുറിച്ച് അദ്ദേഹം ഭയപ്പെട്ടിരുന്നില്ല. ഭഗവാന്റെ പ്രസാദമായിട്ടാണ് എന്ത് കാണിക്കുന്നത്, തക്ഷകന്റെ ദംശം അദ്ദേഹം എന്തായിട്ട് കണ്ടു, ഭഗവാന്റെ പ്രസാദമായിട്ട് അത് സ്വീകരിച്ച് നിശ്ചയദാർഢ്യത്തോട് കൂടിയിട്ടാണ് അവിടെ നിലനിൽക്കുന്നത്. കാരണം ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഭക്തനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഭയങ്ങളൊന്നും ആവശ്യം ഇല്ല എന്നാണ് ഇവിടെ 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് പരീക്ഷിത്ത് മഹാരാജാവ് സ്വന്മനസാലെ തന്നെ ആത്മസമർപ്പണം ചെയ്ത വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല, മരണത്തിന്റെ ഭയം ഒന്നും ഉണ്ടാകില്ല. അത് ഭഗവാന്റെ പ്രസാദമായിട്ടാണ് അദ്ദേഹം ഇത് സ്വീകരിക്കുന്നത്. അടുത്ത 3ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അദ്ദേഹം അപ്പൊ അതിന് സ്വീകരിച്ചു എന്ന് പറഞ്ഞില്ല, അപ്പൊ അതിന് അദ്ദേഹം എന്ത് ചെയ്തു, ഭൗതികമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളെയും, അതായത് തന്റെ അനുയായികളെല്ലാം യാത്രയാക്കി എന്നാ പറയുന്നത്. പരിത്യജിച്ച് ശുകദേവ ഗോസ്വാമിയെ ഗുരുവായിട്ട് സ്വീകരിക്കാനായിട്ട് ആര് തയ്യാറാകാണ് ഇവിടെ, പരീക്ഷിത്ത് മഹാരാജാവ് തയ്യാറാകാണ്. സ്വയം ശിഷ്യനായിട്ട് ആത്മസമർപ്പണം ചെയ്യാണ്. ശുകദേവ ഗോസ്വാമിയെ ഗുരുവായിട്ട് സ്വീകരിക്കാനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് തയ്യാറായി. മാത്രമല്ല തന്റെ ആ ഭൗതിക ശരീരത്തിനോടുള്ള മമത അതെല്ലാം വെടിഞ്ഞ്, ഇവിടെ മുമുക്ഷുക്കൾ അവിടെ പറയുന്നത് എന്താ പറയുന്നത്, എല്ലാം ത്യജിക്കുന്നവന് ഒരു കഴിവുണ്ട്, ഭൗതികമായ ബന്ധങ്ങളെയും ഉപേക്ഷിക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയുള്ള പരം ദൃഷ്ട നിവർത്തത എന്ന് പറയുന്നുണ്ട്. അതായത് ഭഗവാൻ അത്രയും ശുദ്ധ ഭക്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോ അങ്ങനെ മമതയെല്ലാം വെടിഞ്ഞ് ഗംഗാ തീരത്ത് തപസ്സനുഷ്ഠിക്കാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. ഒരു യഥാർത്ഥ ഒരു ഭക്തന്റെ ലക്ഷണമാണ് നമ്മൾ അവിടെ കാണുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, ക്ലേശകരമായിട്ട് അതൊന്നും അനുഭവിക്കുന്നില്ല. ഭഗവാന്റെ പ്രസാദമായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് കഴിഞ്ഞ് 4ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാന്റെ ഉത്തമ ശ്ലോകങ്ങൾ കീർത്തിക്കുന്നിടത്ത് ജീവിതത്തിന്റെ അന്തിമ നിമിഷങ്ങളൊക്കെ എന്താണ്, ഭയരഹിതമായിട്ട് മാറും. അപ്പൊ എവിടെയാണോ ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്നത്, അങ്ങനെയുള്ള സ്ഥലത്ത് എന്തുണ്ടാവില്ല, അവിടെ നമുക്ക്
ഭയം ഉണ്ടാവാത്ത ഒരവസ്ഥയിലേക്ക് മാറും. നമ്മുടെ മരണം അതൊന്നും നമ്മൾ പിന്നെ ഭയക്കുന്നില്ല ഭഗവാനെ കീർത്തിക്കുന്ന സ്ഥലത്ത്. അപ്പൊ നിത്യവും ഭഗവത് കഥാശ്രവണത്തിൽ മുഴുകുന്നവർക്ക് മൃത്യു സമയത്തുള്ള വ്യാകുലതകളൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ശുദ്ധ ഭക്തന്മാരുടെ സഹാസം വഴി ലഭിക്കുന്ന ആ ജ്ഞാനം ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുമെന്നാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സദാ സ്മരിക്കുന്നവർ അവർക്ക് ജീവിതത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ എന്തുണ്ടാവില്ല, സംഭ്രമത്തിൽ അകപ്പെട്ട് അവ ക്ഷണിച്ചു വരുത്തേണ്ടി വരുന്നില്ല. അവർക്ക് ഒരിക്കലും ഭയം ഉണ്ടാകില്ല എന്നുള്ളതാണ് 4ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. എപ്പോഴും ഭഗവാനെ സ്മരിക്കണം എന്നുള്ളതാണ് നമുക്ക് ആ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അഭിമന്യു പുത്രനായിട്ടുള്ള പരീക്ഷിത്ത് ചക്രവർത്തിയായിട്ട് വാണ കാലത്തോളം കലിദോഷങ്ങൾക്ക് ഭൂമിയിൽ പ്രഭാവം കാണിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. കലിയുടെ ആഗമനം മുമ്പേ സംഭവിച്ചെങ്കിലും പരീക്ഷിത്ത് അത്രയും മികവുറ്റൊരു ഭരണാധികാരി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാമർഥ്യം കൊണ്ട് അവിടെ എന്തിനു സാധിച്ചില്ല, അധർമ്മത്തിന് വിത്ത് മുളയ്ക്കാനായിട്ട് സാധിച്ചില്ല. സത്ഭരണം എങ്ങനെ അധർമ്മത്തെ നിയന്ത്രിക്കാമെന്ന് നമുക്കിവിടെ മനസ്സിലാക്കി തരാണ് ആ ശ്ലോകത്തിലൂടെ. കാരണം ആ പരീക്ഷിത്ത് മഹാരാജാവിന്റെ സാന്നിധ്യത്തില് അതുകൊണ്ട് ആർക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല, കലിക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചില്ല. സത്ഭരണത്തിന്റെ ശൈലിയാണ് അവിടെ 5ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. 6ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഇവിടെ ഭൂമി ഉപേക്ഷിച്ച് സ്വധാമത്തിലേക്ക് പോയ നിമിഷത്തില് എല്ലാ ആധാർമിക പ്രവർത്തനങ്ങളെയും ത്വരിതപ്പെടുത്തുന്ന കലി ഈ പ്രപഞ്ചത്തില് ആഗതനായി എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാൻ പോയ സമയത്ത് തന്നെ ഈ ലോകത്ത് ആര് ആധിപത്യം ഉറപ്പിച്ചു, കലി ആധിപത്യം ഉറപ്പിച്ചു. ഭഗവാന്റെ സാന്നിധ്യവും ധർമ്മവും മങ്ങിക്കഴിഞ്ഞാൽ അവിടെ അധർമ്മത്തിന്റെ പ്രഭാവം സ്വാഭാവികമായിട്ടും പടരും എന്നാണ് നമുക്ക് അതിൽ മനസ്സിലാക്കി തരുന്നത്. 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്, പരീക്ഷിത്ത് കലിയോട് വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷം കാട്ടില്ല, മറിച്ച് എന്താണ് പറഞ്ഞത് ഇവിടെ, തേനീച്ചയെ പോലെ എന്നാ പറഞ്ഞത് അല്ലെ. തേനീച്ചയെ പോലെ കലിയുടെ ഗുണത്തെ അദ്ദേഹം പ്രയോജനപ്പെടുത്താണ് ചെയ്തത്. കലിയുഗത്തിലെ സച്ചിന്തകൾക്ക് പോലും ഫലം ലഭിക്കുമെന്ന പ്രത്യേക അത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. തിന്മയെ കർശനമായിട്ട് നിയന്ത്രിക്കുമ്പോഴും ഏക എന്താണ് പറഞ്ഞത്, പ്രോത്സാഹിപ്പിക്കുക എന്ന തന്ത്രപരമായിട്ടുള്ള ഭരണതന്ത്രം അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹം കലിയുഗത്തില് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചതാണ് കലിയുടെ ഗുണത്തെയാണ് അദ്ദേഹം പ്രയോജനപ്പെടുത്താനായിട്ട്. അപ്പൊ സച്ചിന്തകൾക്ക് പോലും ഫലം ലഭിക്കുമെന്ന് അദ്ദേഹം മനസ്സിലായപ്പോ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം കലി സത്യത്തിനോട് ഒരിക്കലും ഈർഷ്യ കാട്ടാതെ ആ ചിന്തകൾക്ക് പോലും ഫലം ലഭിക്കും, സച്ചിന്തകൾക്ക് പോലും ഫലം ലഭിക്കുമെന്ന പ്രത്യേകത തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ശുഭവശത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് അദ്ദേഹം സ്വീകരിച്ചതെന്നാണ് ഇവിടെ 7ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ധീരന്മാരെ സംബന്ധിച്ച്, അതായത് ധീരന്മാരെ വെച്ചാൽ ആത്മനിയന്ത്രണം നേടിയവര്, ആത്മസാക്ഷാത്കാരം നേടിയവര്, അവരെ സംബന്ധിച്ച് കലി ഒരു വെല്ലുവിളിയേ അല്ല, മറിച്ച് അശ്രദ്ധരായിട്ടുള്ള മനുഷ്യര്, അല്പബുദ്ധികളായിട്ടുള്ള മനുഷ്യരെ സംബന്ധിച്ച് അത് എന്താണ്, വളരെയധികം കലിയെ നേരിടാന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. എന്താ പറഞ്ഞ, ചെന്നായ ആട്ടുകൂട്ടങ്ങളെ ആക്രമിക്കുന്നത് പോലെയാണ് കലി ദുർബലന്മാരെ പിടികൂടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. കലിയുടെ പ്രവൃത്തികള് ഇത്തരത്തിലുള്ള ദുർബലരായിട്ടുള്ളവരെ, അതായത് ധീരന്മാരല്ലാത്തവരെ കലിയുടെ ദുർപ്രവൃത്തികള് അവരെ പിന്തുടരാണ് ചെയ്യുന്നത്. ആത്മനിയന്ത്രണമുള്ളവർക്ക് കലിയെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ പാവപ്പെട്ടവരെ സംരക്ഷിക്കാൻ പരീക്ഷിത്ത് എപ്പോഴും എങ്ങനെയായിരുന്നു, ജാഗരൂകനായി തന്നെ ഇരുന്നു. രാജാവിന്റെ ജാഗ്രത, പ്രജകളുടെ രക്ഷ, അതായിരുന്നു രാജാവിന്റെ ലക്ഷ്യം. എപ്പോഴും എന്തായിരുന്നു, പ്രജകളെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു രാജാവിന്റെ ലക്ഷ്യം. സൂതഗോസ്വാമി അടുത്തത് പറയുന്നത്, ഋഷി ശ്രേഷ്ഠരെ, താങ്കൾ എല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ പുണ്യാത്മാവായിട്ടുള്ള ധർമ്മിഷ്ഠനായിട്ടുള്ള കൃഷ്ണനുമായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിന്റെ ബന്ധത്തെ കുറിച്ച് മിക്കവാറും എല്ലാം തന്നെ ഞാനിപ്പോ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നു കഴിഞ്ഞു. ഭഗവാനെ കുറിച്ച്, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാനിപ്പോ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഭക്തന്മാരുടെ കഥകൾ കേൾക്കുന്നത് ഭഗവാനെ കുറിച്ചിട്ട് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയാണെന്ന് കൂടി അദ്ദേഹം ഇവിടെ പറയാണ് ഈ 9ാമത്തെ ശ്ലോകത്തില്. ഇനി 10ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, ജീവിതത്തിൽ പരമപരിപൂർണത ആഗ്രഹിക്കുന്നവര്, അന്തിമ ലക്ഷ്യം നേടാൻ ആഗ്രഹിക്കുന്നവര് ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള കർമ്മങ്ങളെ കുറിച്ചും ഗുണങ്ങളെ കുറിച്ചും വിനയപൂർവ്വം ശ്രവിക്കണം. ഭഗവാനെ കുറിച്ച് ഗുണങ്ങളും കർമ്മങ്ങളും
വിനയപൂർവ്വം ശ്രവിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്രമമായിട്ടുള്ള ശ്രവണത്തിലൂടെ മാത്രമേ എന്ത് സാധിക്കുള്ളൂ, നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം മാറാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭാഗവത ശ്രവണത്തെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ, നമുക്ക് 10ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചും കർമ്മങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചും ലീലകളെ കുറിച്ചൊക്കെ ശ്രവിക്കണം എന്നാണ് ഈ 10ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 11ാമത്തെ ശ്ലോകം തൊട്ട് 11ാമത്തെ ശ്ലോകം മുതൽ 20ാമത്തെ ശ്ലോകം വരെ ഇത് തന്നെ വീണ്ടും പറയാണ്. ഭഗവത് കഥാശ്രവണത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചാണ് 11 മുതൽ 20 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. ഭാഗവത ശ്രവണത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ശൗനകാദ് ഋഷി പറയാണ്, സൂതഗോസ്വാമിയെ പ്രശംസിച്ചുകൊണ്ട് പറയാണ്, ഭഗവാന്റെ മഹനീയമായ ലീലകൾ വിവരിക്കുന്നത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അമൃതപാനം ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് അവർ പറയുന്നത്. മരണത്തിന് വിധേയരായ മനുഷ്യർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഔഷധമായിട്ടാണ് എന്തിനും പറയുന്നത്, ഹരിനാമത്തെ കുറിച്ചും ഭഗവത് കഥകളും എന്ന് അവർ സമർത്ഥിക്കുന്നത്. അതായത് ഭാഗവതവും ഹരിനാമ ജപവും ഇത് രണ്ടും അമൃതായിട്ടാണ് പറയുന്നത്. അമൃത് പാനം ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് പറയുന്നത്. മരണത്തിന് വിധേയരായ മനുഷ്യർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഔഷധമായിട്ടാണ് എന്തിനും പറയുന്നത്, ഹരിനാമ സങ്കീർത്തനത്തെ കുറിച്ച് നാമജപത്തെ കുറിച്ചും അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതത്തെ കുറിച്ചും പറയുന്നത്. അത് കഴിഞ്ഞ് 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അനേക ന്യൂനതകൾ അപൂർണമായ ഞങ്ങളുടെ കർമ്മം മൂലം ഫലം ഉണ്ടാകുമോ എന്ന നിശ്ചയമില്ലാതെ ഈ അഭികാമ്യ കർമ്മം പുണ്യയജ്ഞം ആരംഭിച്ചിരിക്കുന്നു. അപ്പൊ യാഗശാലയില് യാഗശാലയിൽ യജ്ഞങ്ങൾ ആരംഭിച്ചു. അപ്പൊ അവിടെ എന്താണ്, അഭികാമ്യമായ യാഗധൂമങ്ങളാൽ ശ്യാമവർണ്ണമായെങ്കിൽ, അപ്പൊ പുക കൊണ്ട് അവിടെ എന്താ പറയാ, പുകയേറ്റ് മങ്ങിയിട്ടുള്ള ശരീരങ്ങൾക്ക് മുനികൾക്ക് സൂത ഗോസ്വാമി പകരുന്ന ആ ഭഗവാന്റെ പാതാരവിന്ദ മധു ആശ്വാസമായിട്ട് മാറണം. അപ്പൊ അവിടെ യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഭഗവാനെ കുറിച്ച് പറയുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങള് അവിടെ എന്തായിട്ട് മാറുകയാണ്, അത് പറഞ്ഞത് ആശ്വാസമായിട്ട്, പാതാരവിന്ദ മധു ആശ്വാസമായിട്ട് മാറി എന്നാ പറയുന്നത്. ഭൗതികമായിട്ടുള്ള വിധി നിഷേധങ്ങളെക്കാൾ ഭക്തിയുടെ മാധുര്യമാണ് ആത്മാവിന് ശാന്തി നൽകുന്നത് എന്ന് നമുക്ക് അവിടെ മനസ്സിലാക്കാം. അതായത് ഗോവിന്ദനാൽ വിതരണം ചെയ്യപ്പെട്ട പാതാരവിന്ദ സുധ സത്യമായിട്ടും എന്താണ്, അത് ആസ്വദിക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്, ഋഷിമാർക്ക് സാധിക്കാണെന്നാണ് അവിടെ 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭക്തന്മാരുമായിട്ടുള്ള ക്ഷണനേരത്തെ സഹവാസം പോലും മുക്തിക്കോ സ്വർഗലോക പ്രാപ്തിക്കോ തുല്യമല്ല. അതായത് ഭഗവത് ഭക്തന്മാരുമായിട്ടുള്ള ഒരു നിമിഷത്തെ സഹവാസം പോലും മുക്തിക്ക്, അതല്ലെങ്കിൽ ഇവിടെ എന്താ പറയുക, സ്വർഗസുഖത്തിന് തുല്യമല്ല. കാരണം ആത്മീയ തലത്തിൽ നോക്കുമ്പോ മുക്തി എന്നത് ഭക്തസംഗമത്തിന് മുന്നിൽ എങ്ങനെയാണ്, ഭക്തന്മാരുമായിട്ടുള്ള സംഗമത്തിന് മുന്നിൽ തൃണം പോലെയാണ് മുക്തി. കാരണം മുക്തി ഭക്തന്മാരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. ആത്മീയ തലത്തിൽ നോക്കുമ്പോ മുക്തി എന്ന് പറയുന്നത് അത്ര തൃണം തുല്യമാണ്. മരണം കാത്തു നിൽക്കുന്ന മനുഷ്യൻ ലഭിക്കുന്ന ഭൗതിക അധികാരങ്ങൾ എങ്ങനെ ഭക്തന്മാരുടെ സംഘവുമായിട്ട് താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കും? കാരണം ഭക്തസംഗമത്തിന്റെ അപാരമായ മൂല്യം എന്ന് പറയുന്നത് എന്താണ്, ലക്ഷ്യം എപ്പോഴും എന്താണ്, ഭഗവാനെ പ്രാപിക്കാന്നുള്ളതാണ്. പക്ഷെ എന്തല്ല, മുക്തിയല്ല ലക്ഷ്യം. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങള്, ഭഗവാനെ കുറിച്ച് കേൾക്കാം എന്നതാണ് ആഗ്രഹം. അതുകൊണ്ട് ഭഗവത് സംഗി ഇതിന്റെ നേരെ വിപരീതനാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ഭഗവാനുമായിട്ടുള്ള ജീവിതത്തിന്റെ ഐശ്വര്യവും അനുഗ്രഹവും നശിപ്പിക്കുന്നു. ഭഗവാന്റെ നാമരൂപ ഗുണം മുതലായവ സദാ സംസർഗം പുലർത്തുന്ന ഭാഗവത സംഗി ഇതിന്റെ നേരെ വിപരീതനാണ് എന്നാണ് പറയുന്നത്. അത്തരം സംസർഗം സദാ അഭികാമ്യനാണ്, ആരാധ്യനാണ്, മൂല്യമുള്ളതാണ്. മാത്രമല്ല ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായിട്ട് ഒരുവൻ അത് സ്വീകരിക്കാൻ സാധിക്കുന്നതാണെന്ന്. അപ്പോ ഏറ്റവും വിശേഷമായിട്ട് പറയുന്നത് എന്താണ്, അവിടെ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം, അത് അത്രയും വിശേഷപ്പെട്ടതായിട്ടാണ് അതില് പറയുന്നത്. 14ാമത്തെ ശ്ലോകത്തിൽ ഇനി പറയുന്നത്, എല്ലാ ദേവന്മാർക്കും, അതായത് ശിവനും ബ്രഹ്മദേവനും പോലും, സകല യോഗേശ്വരന്മാർക്കും, ശിവനും ബ്രഹ്മാവിനും പോലും ഭഗവാന്റെ ഗുണങ്ങളും കീർത്തനങ്ങളുടെ ഗുണങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളുടെ വ്യാപ്തി മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ആർക്കും സാധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഭഗവത് കഥകൾ ശ്രവിക്കുന്നതിൽ ആർക്കെങ്കിലും തൃപ്തി വരിക? കാരണം ദേവന്മാരായിട്ടുള്ള ശിവനും ബ്രഹ്മാവിനും പോലും എന്ത് സാധിച്ചിട്ടില്ല, ഭഗവാന്റെ ഈ പറഞ്ഞ പോലെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് അതിന്റെ വ്യാപ്തി മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ പിന്നെ സാധാരണ മറ്റുള്ളവർക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്,
ആരാണ് പൂർണ്ണ തൃപ്തനായിട്ടുള്ളത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അത് 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മുനിമാർ സൂതനെ ഭഗവാന്റെ ലീലകൾ തുടർന്നും വർണ്ണിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ സൂതഗോസ്വാമിയോട് വീണ്ടും അവർ പറയണം ഭഗവാന്റെ ഗുണഗണങ്ങളെ കുറിച്ച് വീണ്ടും വർണ്ണിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ 15ാമത്തെ ശ്ലോകത്തിൽ ശുദ്ധഭക്തനായ സൂതന്റെ വാക്കുകൾ ഹൃദയത്തെ സ്പർശിക്കുന്നവയാണ്. ഭഗവാനെ തന്റെ ജീവിതത്തിന്റെ പരമമായിട്ടുള്ള അഭയമായിട്ട് കാണുന്ന ഏതൊരാൾക്കും എന്താണത് ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ജ്ഞാനം പകർന്നു നൽകാനായിട്ട് സാധിക്കൂ എന്നുള്ളത് അവിടെ മനസ്സിലാക്കാണ്. കാരണം ആ ജ്ഞാനത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയാണ്. നമുക്ക് ഭക്തി ഉണ്ടെങ്കിലാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നതും ഭഗവാനെ കുറിച്ച് പറയാൻ സാധിക്കുന്നതും. കാരണം ഭഗവാനെ കുറിച്ച് പറയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനെ അത്രത്തോളം നമ്മൾ ഹൃദയത്തിൽ ഏറ്റുമ്പോഴാണ് ഭഗവാനെ കുറിച്ച് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ സൂതഗോസ്വാമിയോട് ഋഷിമാര് ഭഗവാനെ കുറിച്ച് കൂടുതൽ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വർണ്ണിക്കാനായിട്ട് ആവശ്യപ്പെടാണ് 15ാമത്തെ ശ്ലോകത്തില്. 16ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമിയോട് പറയാണ് പക്ഷിരാജാവായിട്ടുള്ള ഗരുഡന്റെ അഭയസ്ഥാനമായിട്ടുള്ള അഭയം പ്രാപിച്ചത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ പക്ഷിരാജാവായിട്ടുള്ള ഗരുഡന്റെ അഭയസ്ഥാനമായിട്ടുള്ള ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ച പരീക്ഷിത് മഹാരാജാവിന്റെ മോക്ഷത്തിന് ഹേതുവായിട്ടുള്ളതും അദ്ദേഹത്തിന്റെ ദീക്ഷണ ശക്തി ഈ കാരണമായിട്ടുള്ള ആ വിഷയത്തെ കുറിച്ച് ദയവായിട്ട് വിവരിച്ചു തരാനാണ് ശ്ലോകത്തിൽ പറയുന്നത്. 16ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പോ മോക്ഷപ്രാപ്തിക്ക് കേവലമായിട്ടുള്ള അറിവല്ല വേണ്ടത്, മറിച്ച് എന്താണ് ഭക്തിയിലൂന്നിയ ജ്ഞാനമാണ് ആവശ്യം. അപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ടാണ് പരീക്ഷിത് മഹാരാജാവ് ശുകദേവൻ ഗോസ്വാമിയിൽ നിന്ന് ലഭിച്ച വിശുദ്ധ ജ്ഞാനം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കാൻ സാധിച്ചത്. ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരാനാണ് ഇവിടെ 16ാമത്തെ ശ്ലോകത്തില് ഋഷിമാര് ആരോട് ആവശ്യപ്പെടുന്നത്? സൂതഗോസ്വാമിയോട് ആവശ്യപ്പെടുന്നത്. ഈ അതീന്ദ്രിയമായ വിഷയത്തെ കുറിച്ച് വ്യാസദേവ സുതനായിട്ടുള്ള ശുകദേവ ഗോസ്വാമി ശുകദേവ ഗോസ്വാമിയാൽ പ്രകമ്പിതമാകുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തത് സൂതഗോസ്വാമിയോട് പറഞ്ഞു തരാനായിട്ട്. 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, 17ാമത്തെ ശ്ലോകത്തില് പവിത്രമായിട്ടുള്ളതും പരമവുമായിട്ടുള്ള അനന്തനായിട്ടുള്ള അപരിമേയനായിട്ടുള്ള ഭഗവാന്റെ ആഖ്യാനങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് വിവരിച്ചു തന്നാലും. അപ്പൊ വിവരിക്കാനായിട്ട് ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ ചരിത്രങ്ങൾ വിശാലമായിട്ട് വിവരിക്കാനാണ് മുനിമാരുടെ 17ാമത്തെ ശ്ലോകത്തിൽ ആവശ്യപ്പെടുന്നത്. പരീക്ഷത്തിന് നൽകപ്പെട്ടിട്ടുള്ള ആത്മീയ ഉപദേശങ്ങൾ ഭക്തർക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അത് ഹൃദയത്തിലെ മാലിന്യങ്ങൾ നീക്കി ഭക്തി പരത്താനായിട്ട് അത് സഹായിക്കുന്നതാണ്. അപ്പൊ ഭഗവത് കഥകൾ കേൾക്കുക എന്നത് നമുക്ക് എന്താണ് ആത്മീയമായിട്ടുള്ള ഒരു ഉന്നമനത്തിന് കാരണമാകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ടാണ് ഇവിടെ വിശാലമായിട്ട് വിവരിച്ചു തരാനാണ് 17ാമത്തെ ശ്ലോകത്തില് ഋഷിമാര് ആവശ്യപ്പെടുന്നത്. 18ാമത്തെ ശ്ലോകത്തില് പറയുന്നത് സൂതഗോസ്വാമി പറയാണ്, ഞാൻ എങ്ങനെയാണ് സൂതഗോസ്വാമി എങ്ങനെയാണ് മിശ്രവർണ്ണത്തിൽ ജനിച്ചവനാണെങ്കിലും ഈ മഹാത്മാക്കളെ സേവിച്ചത് വഴി പവിത്രനാക്കപ്പെട്ടു എന്നാണ് ആര് പറയുന്നത്? വിനയത്തോട് പറയാണ് സൂതഗോസ്വാമി, ഞാൻ ജനിച്ചത് എങ്ങനെയാണ്? മിശ്രവർണ്ണത്തിലാണ് ജനിച്ചത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇങ്ങനെ വിജ്ഞാന ശ്രേഷ്ഠരായിട്ടുള്ളവര്, ഇത്തരത്തിലുള്ള ജ്ഞാനരായിട്ടുള്ള മഹാത്മാക്കളെ സേവിച്ചത് കൊണ്ട് അദ്ദേഹം പവിത്രനാക്കപ്പെട്ടു എന്ന് അദ്ദേഹം പറയാണ്. താഴ്ന്ന ജനനം ഭക്തിക്ക് തടസ്സമല്ല, മറിച്ച് മഹാത്മാക്കളായിട്ടുള്ള സംഭാഷണവും സംസർഗവും കൊണ്ട് എന്ത് സാധിച്ചു? നിത്യമായിട്ടുള്ള എന്തിനേയും ശുദ്ധീകരിക്കാനായിട്ട് സാധിച്ചെന്ന് നമുക്ക് എന്തിൽ മനസ്സിലാക്കാം? ആ ശ്ലോകത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗവും അതുപോലെ തന്നെ ഭക്തിക്ക് തടസ്സമല്ല. താഴ്ന്ന കുലത്തിലെ ജനനം ഒരിക്കലും ഭക്തിക്ക് തടസ്സമായിട്ടുള്ളതല്ല. നേരെ മറിച്ച് ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം കൊണ്ടും ആ നിന്ദ്യനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ പാശ്ചാത്തലത്തെയും എന്തിലേക്ക് മാറ്റാൻ സാധിച്ചു? ഭഗവത്തിലേക്ക് ആത്മ സാക്ഷാത്കാരത്തിലേക്ക് കടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അനന്തശക്തിയുള്ള ഭഗവാന്റെ ദിവ്യനാമം, ഭഗവാന്റെ നാമം അത്രയും ശക്തിയുള്ളതാണ് ഭഗവാന്റെ നാമം. അനന്തവും അമേയവുമായിട്ടുള്ള ശക്തികളുള്ള അതീന്ദ്രിയ ഗുണങ്ങളുള്ള പരമദിവ്യോത്തമ പുരുഷനെ അനന്തൻ എന്നാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. ആ അനന്ത ശക്തിമാനായിട്ടുള്ള ഭഗവാന്റെ നാമം മഹാഭക്തന്മാരുടെ നിർദ്ദേശാനുസരണം ജപിക്കുന്നവരെ കുറിച്ച് പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എല്ലാ പാപങ്ങളും ഭഗവാന്റെ നാമം ഒരിക്കലും ജപിച്ചാൽ തന്നെ നമുക്കറിയാം എല്ലാ പാപങ്ങളും ദൂരീകരിക്കപ്പെടുന്നതാണ്. അപ്പൊ ഏത് കുലത്തിൽ ജനിച്ചവനാലും, താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാലും ഉയർന്ന കുലത്തിൽ ജനിച്ചവനാലും ഭഗവത് സ്മരണ അവരെ പവിത്രീകരിക്കും എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം.
ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, അത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട്, ഭഗവാന്റെ നാമം നമുക്ക് ജപിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അനന്തമായിട്ടുള്ള എന്താ പറയാ, അനന്തമായ അമേയമായ ശക്തിയും അതീന്ദ്രിയ ഗുണങ്ങളുള്ള ഭഗവാന്റെ ആ നാമം ജപിക്കാൻ നമുക്ക് സാധിക്കുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അപ്പൊ നാമജപത്തിന്റെ മഹത്വത്തെ കുറിച്ച് അവിടെ പറയാണ്. അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള പാപങ്ങളും ദൂരീകരിക്കപ്പെടുമെന്നൂടെ പറയാണ്. നാമജപത്തിനെ കുറിച്ച് പറയുന്നത് ഭഗവാന്റെ സ്മരണ നമ്മളെ പവിത്രീകരിക്കും എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് പറയാണ്. അനന്തനും അമേയനുമാണ്, അദ്ദേഹത്തിന് തുല്യനായിട്ട് ആരും ഇല്ലാന്നും എന്നാണ് ഇവിടെ പറയുന്നത്. ലക്ഷ്മി ദേവി പോലും എന്ത് ചെയ്യാണ് അവിടെ? ഭഗവാന്റെ സേവനത്തിനായിട്ട് അക്ഷമയോടെ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും ഉദാരമായിട്ടുള്ള ഗുണങ്ങളുള്ള പരമപുരുഷനെ വർണ്ണിക്കാൻ പൂർണ്ണമായിട്ടും ആർക്കാണ് സാധിക്കുന്നതെന്ന് ചോദിക്കുന്നത്. ലക്ഷ്മി ദേവി പോലും ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്, അക്ഷമയോടെ കാത്തിരിക്കുന്നതായിട്ട് പറഞ്ഞു. അപ്പൊ അത്രയും ഭഗവാന്റെ ഗുണഗണങ്ങളുള്ള ഭഗവാനെ വർണ്ണിക്കാനായിട്ട് പൂർണ്ണമായിട്ടും ആർക്കാണ് സാധിക്കുന്നത്? അത് എത്ര വിരിച്ചാലും അത് എങ്ങനെയായിരിക്കും? അപൂർണമായിരിക്കും. കാരണം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. നമ്മൾ പറഞ്ഞല്ലോ, ബ്രഹ്മാവ് ശിവനും പോലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ ആർക്കും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനി 21 മുതൽ 30 വരെയുള്ള ശ്ലോകത്തില് മുനിശ്രേഷ്ഠനായിട്ടുള്ള പിന്നെ പരീക്ഷിത് മഹാരാജാവും ഈ രണ്ടുപേരുടെയും തമ്മിലുള്ള, അതായത് എന്തിനാണ് ശാപത്തിനെ കുറിച്ചും അങ്ങനത്തെ അതായതാണ് അടുത്ത ശ്ലോകത്തിൽ ശാപം വരുന്നത് പറഞ്ഞ മുനിശ്രേഷ്ഠനുമായിട്ടുള്ള കണക്ഷൻ, ബന്ധത്തെ കുറിച്ചുള്ളതാണ് പറയുന്നത്. 21ാമത്തെ ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജാവിനെ മുനിശ്രേഷ്ഠ ശമീക ഋഷിയെ കുറിച്ച്. അപ്പൊ പരമപുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലാതെ മറ്റാരാണ് പരമപുരുഷൻ എന്ന നാമത്തിന് തീർച്ചയായിട്ടും അർഹനായിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ പറയുന്നുണ്ട്, ശിവനും ബ്രഹ്മാവിന് പോലും എന്ത് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല? നമ്മൾ പറഞ്ഞു ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല, പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നെ ഇവിടെ ഗംഗാനദിയെ കുറിച്ച് പറയാണല്ലേ. ഗംഗാനദി പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ പാദത്തിൽ നിന്നും ഒഴുകുന്ന ഗംഗാ ജലത്തെ ശിരസിലേറ്റുന്നതാണ് ആര്? മഹാദേവൻ. ബ്രഹ്മാവും ശിവനും പോലും ആ ഭഗവാന്റെ പാദത്തിൽ നിന്ന് വരുന്ന ഗംഗാജലത്തെ ശിരസിലേറ്റാണ്. ഭഗവാന്റെ പാദസ്പർശമാണ്. ഇത്രയും മഹത്വമുള്ള ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, ലൗകികമായ ദുരിതങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാവരെയും പരിശുദ്ധരാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ പാദസ്പർശത്താൽ ഒഴുകി വരുന്ന ആ ഗംഗാനദി ഗുണം. അപ്പൊ ഗംഗാനദി ഇത്രയും പവിത്രതയാകാൻ കാരണം എന്തുകൊണ്ടാണ്? അത് ഭഗവാന്റെ പാദസ്പർശത്താലാണ് അത് ഒഴുകി വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ ഗംഗാനദിയും ഇത്രയും പവിത്രമായിട്ട് വരുന്നത്. പവിത്രത കിട്ടുന്നതിന്റെ കാരണം അതെങ്ങനെയാ വരുന്നത്? ഭഗവാന്റെ പാദത്തിലൂടെ വന്നിട്ടാണ് അത് എവിടേക്ക് വരുന്നത്? ശിവൻ അതിനെ താങ്ങി നിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ പാദത്തിൽ നിന്നും ഒഴുകി വരുന്നതായിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗംഗാ നദിയെ പറയുന്നത്. പിന്നെ അതിൽ 4 സമ്പ്രദായത്തെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ 22ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാനുമായിട്ടുള്ള ബന്ധം ദൃഢീകൃതമായിട്ടുള്ള ആത്മനിയന്ത്രണമുള്ള ധീരന്മാര് വളരെ പെട്ടെന്ന് തന്നെ എല്ലാ ഭൗതിക ബന്ധനങ്ങളും അതായത് സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം ഉൾപ്പെടെ എല്ലാം ഉപേക്ഷിച്ച് എന്ത് ചെയ്യുന്ന അഹിംസയ്ക്കും ആത്മപരിത്യാഗത്തിനും അതായത് അക്രമാരഹിത്യത്തിനും വളരെ പ്രാധാന്യമുള്ള സന്യാസ ജീവിത ക്രമത്തിന്റെ പരിപൂർണതയ്ക്കായിട്ട് തൽക്ഷണം ഗമിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ആത്മനിയന്ത്രണമുള്ള ധീരന്മാര് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും? ഭൗതികമായിട്ടുള്ള എല്ലാം ഉപേക്ഷിക്കും. ഭഗവാനിൽ അവർക്ക് പെട്ടെന്ന് തന്നെ അവരെന്ത് ചെയ്യും? ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനായിട്ട്, ഭഗവാനുമായിട്ടുള്ള ആ ഒരു ബന്ധത്തില് പെട്ടെന്ന് തന്നെ അവർക്ക് ആകാനായിട്ട് സാധിക്കും. ആത്മനിയന്ത്രണമുള്ള ധീരന്മാര് അവർ ഓൾറെഡി അങ്ങനെയുള്ളതാണ്, ആത്മനിയന്ത്രണം ഉള്ളവര് തന്നെയാണ്. അപ്പൊ അവർക്കൊരിക്കലും എന്തനുഭവപ്പെടില്ല? ഈ ലോകത്തിലുള്ള ബന്ധനങ്ങളൊന്നും അവർക്കൊരു ഭാരമായിട്ട് അനുഭവപ്പെടില്ല. അപ്പൊ സന്യാസത്തിന്റെ പരമമായ പദവിയിലേക്ക് അവർ വേഗത്തിൽ തന്നെ എത്തിച്ചേരാനും അവർ ഭൗതികമായിട്ടുള്ള എല്ലാ സുഖങ്ങളെക്കാൾ ഭഗവാന്റെ സേവനമാണ് ഏറ്റവും ശാശ്വതമായിട്ടുള്ളത്, അതിൽ ആനന്ദം കണ്ടെത്താനും ആർക്ക് സാധിക്കും? ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 23ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പക്ഷികള് ആദിത്യനെ പോലെ അധികാര നിർമ്മലരായിട്ടുള്ള അല്ലയോ ഋഷിശ്രേഷ്ഠത എന്നാണ് വിളിക്കുന്നത്.
ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം. കാരണം അപ്പൊ പറഞ്ഞത് എന്താണ്, സുതഗോസ്വാമി പറയാണ്. അപ്പൊ ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയാനാണല്ലോ വീണ്ടും പറഞ്ഞത്. അപ്പൊ സുതഗോസ്വാമി പറയാണ്, ഞാൻ അത് ശ്രമിക്കാം. പക്ഷികള് എങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്, പക്ഷികള് ആകാശത്ത് പക്ഷികൾ അവയുടെ ചിറകുകളുടെ ശക്തിക്ക് അനുസരിച്ച് എത്ര ഉയരത്തിൽ പറക്കാൻ സാധിക്കുമോ അതുപോലെ എന്ത് ചെയ്യാം, എന്റെ കഴിവിനനുസരിച്ച്, അതായത് ജ്ഞാനികളായവര് അവരുടെ സാക്ഷാത്കാരത്തിനനുസരിച്ച് ഭഗവാനെ വർണ്ണിക്കുന്നു എന്ന് പറയുന്നത്. അതായത് എത്രത്തോളം ചിറകിന് ശക്തി ഉണ്ടോ ആ ശക്തിക്ക് അനുസരിച്ചാണ് പക്ഷികൾക്ക് ആകാശത്തിൽ ഉയർന്നു പറക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ജ്ഞാനികൾ, അതായത് അവരുടെ സാക്ഷാത്കാരത്തിനനുസരിച്ച് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ലീലകൾ എന്ന് പറഞ്ഞാല് അത് അനന്തമായിട്ടുള്ളതാണ്. അതിനെ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാന് ആർക്ക് സാധിക്കില്ല. എങ്കിലും ഭക്തന്മാർക്ക് അവർക്ക് തങ്ങൾ എത്രത്തോളം ഭഗവാനിലേക്ക് അവർ ഇറങ്ങിയിട്ടുണ്ടോ, അതായത് ഭഗവാൻ എത്രത്തോളം അവർ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ അതനുസരിച്ച് അവർ പറയുന്ന ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാനായിട്ട് സാധിക്കും. പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. 24-25 ശ്ലോകത്തിൽ പറയുന്നത്, ഇനി പരീക്ഷിത മഹാരാജാവ് വനത്തില് വേട്ടയാടുന്നതിനിടെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു, വിശപ്പും ദാഹവും കൊണ്ട് അത്യന്തം വലഞ്ഞു. ജലം തേടി നടന്ന അദ്ദേഹം എന്ത് കണ്ടു, പ്രശസ്തനായിട്ടുള്ള ശമീക ഋഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. മുനി അപ്പൊ ഇത് എങ്ങനെയാത്ത അവസ്ഥയിലായിരുന്നു, ഋഷി നേത്രങ്ങൾ അടച്ച് സമാധിയിലിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ബാഹ്യമായിട്ടുള്ള യാതൊരു ചലനം ആരിൽ ഉണ്ടായിരുന്നില്ല, മുനിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇനി അതിനെ കുറിച്ച് പറയാനിവിടെ 24-25 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എങ്ങനെയായിരുന്നു മുനിയുടെ ഇന്ദ്രിയങ്ങള്, ശ്വാസം, മനസ്സ്, ബുദ്ധി ഇതൊക്കെ ഭൗതികമായ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ഇതെല്ലാം എന്താണ്, ലൗകികമായ കർമ്മങ്ങളിൽ നിന്നെല്ലാം നിരോധിച്ച് 3 അവസ്ഥകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിൽ, എന്നത് ജാഗ്രത, സ്വപ്നം, അബോധം, ഈ അവസ്ഥകളൊക്കെ വിട്ടിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു ആരുണ്ടായിരുന്നത്, ഈ മുനി ഉണ്ടായിരുന്നത്. അദ്ദേഹം സമാധിയിലായിരുന്നു. 26ാമത്തെ ശ്ലോകം. അപ്പൊ അദ്ദേഹം ഈ പറഞ്ഞ 3 അവസ്ഥകൾക്കും അതീതനായിട്ട്, അതുകൊണ്ട് തന്നെ തന്റെ മുന്നിൽ നിൽക്കുന്ന പരീക്ഷിത് മഹാരാജാവിനെ തിരിച്ചറിയാൻ ആർക്ക് സാധിച്ചില്ല, മുനിക്ക് സാധിച്ചില്ല എന്നാണ് 26ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അത് അദ്ദേഹം ഇനി എങ്ങനെയാണ് അവിടെ ഇരുന്നിരുന്നെന്ന് പറയാണ്. നിമിഗ്നനായിട്ടുള്ള ഋഷി മാൻതോല് ധരിച്ച് ജട കെട്ടിയ നീണ്ട മുടി ദേഹമാസകലം ചിതറിയ നിലയിലാണ് കാണപ്പെട്ടത്. ദാഹിച്ച് തൊണ്ട വരേണ്ട രാജാവ് അദ്ദേഹത്തോട് ജലം ആവശ്യപ്പെട്ടതായിട്ടാണ്, ജലം ചോദിച്ചു. എന്നാൽ ആ മുനിക്ക് ഒരു അനക്കം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ രാജാവ് ദാഹിച്ച് വലഞ്ഞിട്ട് മുനിയോട് ജലം ആവശ്യപ്പെടാണ് ചെയ്യുന്നത്. 28ാമത്തെ ശ്ലോകത്തില് രാജാവ് എന്ത് വിചാരിച്ചു, വിശപ്പും ദാഹവും പരീക്ഷിത് മഹാരാജാവിന്റെ വിവേകത്തെ താൽക്കാലികമായിട്ട് അവിടെ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. മുനി തന്നെ അവഗണിക്കുകയാണെന്നാണ് ആർക്ക് തോന്നിയത്, രാജാവിന് തോന്നിയത്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് രാജാവ് നമുക്കറിയാം എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്. അപ്പൊ ഇത്തരത്തിലൊരു കോപം ആർക്കും അവിടെ ആവശ്യമില്ല, രാജാവിന് ആവശ്യമില്ല. കാരണം അത് വരുന്നില്ല അവിടെ. പക്ഷെ അദ്ദേഹത്തിന്റെ ആ വിവേകം അവിടെ എന്ത് ചെയ്യാണ്, മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ രാജാവിന് തന്നെ അപമാനിക്കുന്നതായിട്ടാണ് രാജാവ് സ്വയം ചിന്തിക്കുകയാണ് 28ാമത്തെ ശ്ലോകത്തിൽ. കാരണം മുനി യാതൊരു ഇരക്കവും ഇല്ലാതിരിക്കുന്നത് കണ്ടിട്ട്. അപ്പൊ ഇത്തരത്തില് പറയുന്നത്, ബ്രാഹ്മണ ശ്രേഷ്ഠരെ സാഹചര്യങ്ങളിൽ രാജാവിനെ അത്യന്തം വിശപ്പും ദാഹവും ഉള്ളവനാക്കി തീർക്കിയാൽ രാജാവ് തന്റെ കോപവും ഈർഷ്യയും ബ്രഹ്മർഷിയുടെ നേർക്ക് പ്രകടിപ്പിക്കാനുള്ള അഭൂതപൂർവമായിട്ടുള്ള സാഹസം കാട്ടി. അപ്പൊ രാജാവ് എന്ത് ചെയ്തു, തന്റെ ആ കോപവും ദേഷ്യവും വിശപ്പും ദാഹവും എല്ലാം കൊണ്ടും തന്റെ ആ വിവേകം പൂർണ്ണമായിട്ട് നശിക്കപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു ആര്, പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ തന്നെ മുനി അവഗണിക്കുകയാണെന്ന് രാജാവിന് തോന്നിയിട്ട് രാജാവ് എന്ത് ചെയ്യാണ്, രാജാവ് ആ ഋഷിയുടെ നേരെ ദേഷ്യം പ്രകടിപ്പിക്കാനുള്ള, കോപത്തിന്റെ ഈർഷ്യയും പ്രകടിപ്പിക്കാനുള്ള ഒരു സാഹസം കാട്ടാണ് ഇവിടെ ആര്, പരീക്ഷിത് മഹാരാജാവ്. 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഇപ്പൊ രാജാവ് ശരിക്കും എങ്ങനെയാണ്, പരീക്ഷിത് മഹാരാജാവ് ബ്രാഹ്മണരെ എപ്പോഴും ആദരിച്ചിരുന്ന രാജാവാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി വന്നത്. അത് അത്ഭുതകരമായിട്ട് തന്നെയാണ് ഇവിടെ പറയുന്നത്. 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്,
രാജാവ് എന്ത് ചെയ്തു? തന്നെ അവഗണിച്ചു എന്ന് മനസ്സിലാക്കിയ രാജാവ് ആശ്രമം വിട്ടു പോകുന്ന സമയത്ത് ആ ദേഷ്യം കൊണ്ട് എന്ത് ചെയ്തു? തന്റെ വില്ലെടുത്തിട്ട് വില്ലിന്റെ അഗ്രം കൊണ്ട് ഒരു ചത്ത പാമ്പിനെ മുനിയുടെ കഴുത്തില് മാല പോലെ ഇട്ട് കൊടുത്തു. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി എന്നാണ് ഇവിടെ പറയുന്നത്. 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പോകുന്ന വഴിക്ക് 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് 31 മുതല് 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പോകുന്ന വഴിക്ക് അദ്ദേഹം തന്റെ പ്രവൃത്തിയെ കുറിച്ച് ഖേദപൂർവ്വം ചിന്തിച്ചു. അപ്പൊ കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന വഴി അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അതിനെക്കുറിച്ച് താൻ ചെയ്ത പ്രവൃത്തിയെ കുറിച്ച് ഒന്നും കൂടി ഒന്ന് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ മുനി സമാധിയിലായിരുന്നോ അതോ തന്നെ അപമാനിക്കാൻ വേണ്ടി കരുതി കൂട്ടിയിട്ട്, കാരണം ബ്രാഹ്മണ കുലത്തിനേക്കാൾ താഴ്ന്ന കുലത്തിലാണ് എന്ത് ക്ഷത്രിയന്റെ കുലം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് കരുതി കൂട്ടിയിട്ടാണോ അങ്ങനെ ഇരുന്നത് എന്ന് ഒരു സംശയം ആരിൽ വന്നു? രാജാവിൽ വന്നു. അങ്ങനെ അദ്ദേഹം സ്വയം അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങി. ഒരു ഉത്തമ ഭക്തന്റെ ലക്ഷണമാണ് അത് പറയുന്നത്. കാരണം ഒരു തെറ്റ് ചെയ്തോ എന്നുള്ള തെറ്റ് ചെയ്തു, തന്നിൽ നിന്ന് അരുതാത്തൊരു പ്രവൃത്തി വന്നുപോയി. അപ്പൊ അതിനുശേഷം ആ പ്രവൃത്തിയെ കുറിച്ച് ഖേദപൂർവ്വം ചിന്തിക്കാണ് ഇവിടെ ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. അതിനുശേഷം 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രാഹ്മണൻ പുത്രനാകയാൽ മുനിയുടെ പുത്രൻ മഹാ തേജസ്വിയായിരുന്നു. അത് ശൃംഗിയെ കുറിച്ചാണ് പറയുന്നത്. ശമീക ഋഷിയുടെ മകനായിട്ടുള്ള ശൃംഗി. അപ്പൊ ആ ശൃംഗി കൗമാരപ്രായമാണ്. വളരെയധികം ആവേശത്തിലുള്ള ഒരു കുട്ടിയാണ്. കളിക്കൂട്ടുകാരിൽ നിന്ന് തന്റെ പിതാവിനെ അപമാനിക്കപ്പെട്ട വിവരം അറിഞ്ഞപ്പോ ആ ബാലൻ വളരെയധികം കോപത്തിലായി. അപ്പോ രാജാവ് തന്റെ പിതാവിന് നേരെ കാട്ടിയ അവഹേളനം സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു ആർക്ക്? ഈ ബാലന്. അദ്ദേഹം രാജാവിനെ കൊണ്ട് തന്റെ പിതാവിന് അനുഭവിക്കേണ്ടി വന്ന ദുരിതത്തെ ശ്രവിച്ച് ആ ബാലൻ സംസാരിക്കാൻ തുടങ്ങാണ് ഇവിടെ. അപ്പൊ എന്താ പറയുന്നത്? 33-ാമത്തെ ശ്ലോകത്തില് രാജാവിന് ആരോടാണ് ഉപമിക്കുന്നത്? യജമാനന്റെ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ അവകാശമില്ലാത്ത വാതിൽക്കല് കാവൽ നിൽക്കുന്ന ഒരു നായയോടായിട്ടാണ് ആരെ ഉപമിക്കുന്നത് ഇവിടെ? പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് ശൃംഗി പറയുന്നത്. അപ്പോ അത്തരത്തില് ചെയ്യുന്നത് യജമാനർക്കെതിരായി അതിരാത്ത പ്രവർത്തികൾ, അതിരാത്ത പാപങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് വീട്ടുപടിക്കൽ കാവൽ നിൽക്കുന്ന നായയെ പോലുള്ള ഭരണാധികാരിയുടെ പാപങ്ങളെ വീക്ഷിച്ചാലും സേവകന്മാർ പാലിക്കേണ്ട അഥവാ നിയന്ത്രിക്കേണ്ട നിയമങ്ങൾക്ക് വിപരീതമായിട്ട് യജമാനന്മാർക്കെതിരായിട്ട് അതിരാത്ത പാപങ്ങൾ അവര് ചെയ്യുന്നു. അതായത് പരീക്ഷിത്ത് മഹാരാജാവിനെ ആരോടാണ് ഉപമിക്കുന്നത് ഇവിടെ? നായയോടാണ് ഇവിടെ ഉപമിക്കുന്നത്. അപ്പൊ അത് കലിയുഗത്തിന്റെ ഒരു അടയാളമായിട്ട്, അതായത് ഗർവോടെയുള്ള ആ വാക്കുകൾ കലിയുഗത്തിലെ അഹങ്കാരത്തിന്റെ അടയാളമായിട്ടാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള സംസാരങ്ങളെ കുറിച്ച് പറയുന്നത്. 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രാഹ്മണർ രക്ഷകരായിട്ട് വാഴിച്ച രാജാക്കന്മാർ ഇന്ന് യജമാനന്മാർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നെന്ന് ശൃംഗി ക്രൂരമായിട്ട് പറയാണ്. അപ്പൊ ശൃംഗി പറയുന്നത് ബ്രാഹ്മണർ രക്ഷകരായിട്ട് വാഴിച്ചിട്ടുള്ള രാജാക്കന്മാർ ഇന്ന് യജമാനന്മാർക്കെതിരായിട്ട് തിരിഞ്ഞിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നത്. ആര് പറയുന്നത്? രാജകുലത്തിൽ അനന്തഗാമികളൊക്കെ നിശ്ചയമായിട്ടും ഗൃഹപരിപാലനത്തിന് നിയോഗിക്കപ്പെട്ട കാവൽ നായ്ക്കളാണ്. അവർ വാതിൽക്കൽ തന്നെ നിലകൊള്ളേണ്ടവരാണ്. അവരെല്ലാം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവര് ഭവനത്തിൽ പ്രവേശിക്കാനും ഉടമസ്ഥരോടൊത്ത് ഭക്ഷണം കഴിക്കാനും അവകാശം പറയുന്നത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ശൃംഗി ക്രൂരനായിട്ട് ദേഷ്യത്തോടെ ചോദിക്കുകയാണ് ശൃംഗി. 35-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനും ഏവരുടെയും പരമാധികാരികയുമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം ഇത്തരത്തിലുള്ള ഉദയങ്ങൾ സമൃദ്ധമായി കൊണ്ടിരുന്നു. നമ്മുടെ സംരക്ഷകനായ ശ്രീകൃഷ്ണ ഭഗവാൻ വിടവാങ്ങിയതിനാൽ ഞാൻ സ്വയം ഈ കാര്യം ഏറ്റെടുത്ത് അവരെ ശിക്ഷിക്കും. അപ്പൊ ഞാനാണ് ഇപ്പൊ ഭഗവാന്റെ വിരഹത്തെ കുറിച്ചും പിന്നെ ശൃംഗിയുടെ അഹന്തയെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അതായത് പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ തിരോധാനം അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി ഈ ഭരണാധികാരികളെ ശിക്ഷിക്കാനും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരുമില്ല. ഞാനത് ഏറ്റെടുക്കുന്നു എന്നാണ് ആര് പറയുന്നത് ഇവിടെ? ശൃംഗി പറയുന്നത്. എല്ലാ തരത്തിലും ഞാനത് സ്വയം ഏറ്റെടുത്ത് ശിക്ഷിക്കും. എന്റെ ശക്തികൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിച്ചാലും എന്നാണ് ഇവിടെ ആര് അഹങ്കാരത്തോടു കൂടി ആര് പറയുന്നത്? ആ ശൃംഗി, ശമീക മഹർഷിയുടെ പുത്രനായിട്ടുള്ള ശൃംഗി പറയുന്നത്. 36-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്
കോപത്താൽ രക്തവർണിതനായിട്ടുള്ള നേത്രങ്ങളുടെ കൗശിക നദിയുടെ ജലത്തെ സ്പർശിച്ചുകൊണ്ട് തന്റെ കളിക്കൂട്ടുകാരെ സാക്ഷിയാക്കിയിട്ട് ഋഷിപുത്രൻ എന്ത് ചെയ്തു? പരീക്ഷിത്ത് മഹാരാജാവിനെ ശപിക്കുകയാണ് ചെയ്യുന്നത്. 36-ാമത്തെ ശ്ലോകത്തില് 37-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, ഋഷിപുത്രനായിട്ടുള്ള ബ്രാഹ്മണകുമാരൻ രാജാവിനെ ഇപ്രകാരം ശപിച്ചു. അതുകൊണ്ട് തന്നെ ഉപാചാര മര്യാദകൾ തച്ചുടച്ച് തന്റെ താതനെ അപമാനിച്ചതിനാൽ ഇന്നേക്ക് 7-ാം ദിവസം ആ കുലത്തിലെ അത്യന്തം നീചനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിനെ തക്ഷകൻ ദംശിക്കുമെന്നാണ് ഇവിടെ ആര് ശാപം കൊടുക്കുന്നത്? ശൃംഗി ശാപം കൊടുക്കുന്നത്. ഇവിടെ കലിയുഗത്തിന്റെ സംസ്കാര ശൂന്യതയുടെ തുടക്കമാകുന്നു എന്ന് ഈ വാക്കുകൾ എന്നും കൂടി അവിടെ എടുത്തു പറയുന്നുണ്ട്. കലിയുഗത്തിന്റെ മായിക പ്രഭാവം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ കലിയുഗത്തിലെ സംസ്കാര ശൂന്യതയ്ക്ക് തുടക്കം കുറിക്കാണ് ഈ വാക്കുകളിലൂടെ. 38-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അനന്തരം ആശ്രമത്തിൽ മടങ്ങി വന്ന ഋഷിപുത്രനായിട്ടുള്ള ബ്രാഹ്മണകുമാരൻ തന്റെ താതന്റെ ചുമലിൽ പാമ്പിനെ കണ്ട് ദുഃഖാർത്ഥനായിട്ട് അത്യുച്ചത്തില് നിലവിളിച്ചതായിട്ടാണ് ആര് പറയുന്നത്? ശൃംഗി നിലവിളിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ശൃംഗിയുടെ നിലവിളി കേട്ടുകൊണ്ട് പതുക്കെ നയനങ്ങൾ തുറന്ന് മഹർഷി തന്റെ കണ്ഠത്തിൽ ചുറ്റിവെച്ചിരിക്കുന്ന നിർജീവമായിട്ടുള്ള സർപ്പത്തെ കണ്ടു. അപ്പൊ കണ്ണ് തുറന്നപ്പോ ഇവിടെ എന്തിനു കണ്ടു? സർപ്പത്തെ കണ്ടു. അങ്ങനെ സ്വന്തം കണ്ഠത്തില് സർപ്പത്തെ എടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞ ശേഷം പുത്രനോട് ചോദിക്കുകയാണ്, ആരെങ്കിലും നിന്നെ ഉപദ്രവിച്ചോ? നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ കരയുന്നത് എന്ന് ആര് ചോദിക്കുകയാണ്? പിതാവായിട്ടുള്ള ശമീക മഹർഷി ചോദിക്കുകയാണ്. ഋഷി ആരുടെ അടുത്ത്? ശൃംഗിയുടെ അടുത്ത് ചോദിക്കുകയാണ്. 41-ാമത്തെ ശ്ലോകത്തില് പറയണത്, തന്റെ പുത്രന്റെ കരച്ചിൽ കേട്ട് ശമീക ഋഷി യോഗ സമാധിയിൽ നിന്ന് പതുക്കെ ഉണർന്ന് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന പാമ്പിനെ നീക്കം ചെയ്തു. അതിനുശേഷം പുത്രനിൽ നിന്നും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചപ്പോ പുത്രനോട് ചോദിച്ചു. എന്താന്ന് ചോദിച്ചപ്പോ പുത്രൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോ പുത്രനെ പ്രശംസിച്ചില്ല എന്ന് മാത്രമല്ല, ഇത് ചെയ്തതിന് എന്താ ചെയ്തത്? പശ്ചാത്തപിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. എത്ര കഷ്ടമായിട്ടുള്ള, എത്രയും ഘോരമായിട്ടുള്ള അപരാധമാണ് നീ ചെയ്തിരിക്കുന്നത്. ഒരു ഇത്രയും ചെറിയ നിസാരമായ ഒരു തെറ്റിന് ഇത്ര കടുത്ത ശിക്ഷ നൽകിയത് ശരിയല്ല എന്നാണ് ആര് പറയുന്നത്? അവിടെ ഋഷി പറയുന്നത്. അടുത്ത ശ്ലോകത്തില് നീ അവിവേകം പ്രവർത്തിച്ചു എന്നാണ് ഇവിടെ ആരോട് പറയുന്നത്? തന്റെ പുത്രനായിട്ടുള്ള ശൃംഗിയോട് പറയുന്നത്. അദ്ദേഹം തന്റെ മകന്റെ അവിവേകത്തെ കഠിനമായിട്ട് ശകാരിക്കുകയാണ് ചെയ്യുന്നത്. ലോകത്തിന് ഐശ്വര്യം നൽകുന്ന ഉത്തമ ഭരണാധികാരിയെ ശപിച്ചത് വലിയ പാപമാണെന്നും ശിക്ഷിക്കപ്പെടാൻ പാടില്ലാത്തവനെ ശിക്ഷിക്കുന്നത് ധർമ്മമല്ലെന്നും മഹർഷി മകനെ പഠിപ്പിച്ചു. അപ്പൊ ഒരിക്കലും രാജാവിനെ, ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ള രാജാവിനെ ശിക്ഷിക്കേണ്ട യാതൊരു അവകാശവും ഇല്ല, അധികാരവും ഇല്ല. അപ്പൊ അങ്ങനെയുള്ളവരെ ശിക്ഷിക്കാൻ പാടില്ലാത്തതാണ്, അങ്ങനെ ഒരു ശിക്ഷയാണ് നൽകിയത് എന്നുള്ളത് മഹർഷി തന്റെ മകനോട് പറയാണ്. താൻ വലിയൊരു പാപമാണ് ചെയ്തത് എന്നുള്ളത് മഹർഷി തന്റെ മകനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അവിടെ. അടുത്ത ശ്ലോകത്തില് 44-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഇതൊന്നും മുഴുവനാക്കല്ല, ഏതായാലും 44-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാന്റെ പ്രതിരൂപമായിട്ടുള്ള രാജാവിന്റെ അഭാവം അധർമ്മത്തിന് ഇടവയ്ക്കും. അവിടെ എന്താ പറയുന്നത്? കൊള്ളക്കാരും കള്ളന്മാരും ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കും. പിന്നെ അവിടെ ജനങ്ങൾ വധിക്കപ്പെടുകയും ദ്രോഹിക്കപ്പെടുകയും ചെയ്യും. കൂടാതെ മൃഗങ്ങളും സ്ത്രീജനങ്ങളൊക്കെ അപഹരിക്കപ്പെടും. എല്ലാ തരത്തിലുള്ള ഈ പാപങ്ങൾക്കും ആര് ഉത്തരവാദിയാകും? നമ്മൾ ഉത്തരവാദിയാകും എന്നൂടെ ആര് പറയാണ്? ഋഷി പറഞ്ഞു കൊടുക്കാണ് മകന്റെ അടുത്ത്. എല്ലാത്തിന്റെയും ഉത്തരവാദിത്തം നമ്മളായിട്ട് മാറും എന്നാണ് ഇവിടെ പറയുന്നത്. അതൊക്കെ പറഞ്ഞ്, അതായത് തന്റെ മകനോട് പറയണം. അങ്ങനെ ഋഷി വ്യാകുലപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തില് 45-ാമത്തെ ശ്ലോകത്തില് ഈ ശാപത്തെ കുറിച്ച് എത്തുന്നതിന് മുന്നേ തന്നെ വർണ്ണസങ്കരങ്ങൾ ഉണ്ടാകും. അപ്പൊ 45-ാമത്തെ ശ്ലോകത്തിലും എന്താ പറയണത്? വർണ്ണാശ്രമ വ്യവസ്ഥിതി പ്രകാരമുള്ള പ്രത്യേക ധർമ്മങ്ങൾക്കും യഥാനുക്രമമായിട്ടുള്ള പുരോഗമനോന്മുഖ സംസ്കാരത്തിന്റെ പ്രവർത്തന പദത്തിൽ നിന്നും ക്രമേണ സാധാരണ ജനങ്ങളൊക്കെ എന്തിൽ നിന്ന് നിബന്ധിക്കും? ഈ സംസ്കാരത്തിന്റെ പ്രവർത്തന പദത്തിൽ നിന്നും ജനങ്ങളെല്ലാം നിബന്ധിക്കും. അപ്രകാരം അവർ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക പുരോഗതിയിലായിരിക്കും കൂടുതൽ ആകർഷിതമാകുന്നത്. തൽഫലമായിട്ട്, അതിന്റെ ഫലമായിട്ട് ശ്വാനന്മാർക്കും കുരങ്ങന്മാർക്കും സമാനരായിട്ടുള്ള വർണ്ണസങ്കരങ്ങളുടെ ഒരു അനാവശ്യ ജനത തന്നെ ഇവിടെ ഉണ്ടാകും. അപ്പൊ എല്ലാത്തിനും കാരണം ആരായിട്ട് മാറും? നമ്മളായിട്ട് മാറി എന്നാണ് ഇവിടെ ഋഷി പറയുന്നത്, പരീക്ഷിത്ത് മഹാരാജാവിനെ ശപിച്ചതിലൂടെ. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിലെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ അവസ്ഥ എങ്ങനെയാണ്? പരീക്ഷിത്ത് മഹാരാജാവ്
പരീക്ഷിത് മഹാരാജാവ് ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവാണ്. അദ്ദേഹം അത്യന്തം വിശ്രുതനും ദിവ്യോത്തമ പുരുഷന്റെ ഒന്നാന്തരം ഭക്തനുമായതുകൊണ്ട് തന്നെ രാജാക്കന്മാർ ഋഷിയായിട്ടുള്ള അദ്ദേഹം നിരവധി അശ്വമേധ യാഗങ്ങളൊക്കെ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അത്തരം ഒരു രാജാവ് വിശപ്പും ദാഹവും കൊണ്ട് പരീക്ഷീണനും ശ്രമാർത്ഥനുമാകിയാൽ അദ്ദേഹം ഒരു തരത്തിലും ശാപാർഹനല്ല. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ശരിക്കും ഒരിക്കലും ആ ശാപത്തിന് അർഹതയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പരമഭക്തനാണ് ഭഗവാന്റെ. ഇതെല്ലാം ഇവിടെ സംഭവിച്ചത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് മാത്രമാണ്. കാരണം അവിടെ എന്തിന്റെ തുടക്കം ഉണ്ടാകണമായിരുന്നു? ധർമ്മത്തിന്റെ, ഭാഗവതത്തിന്റെ തുടക്കത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ അവിടെ പ്രവർത്തിക്കുന്നതാണ്. ഭഗവാന്റെ ലീല തന്നെയായിട്ടാണ് ഇത് പറയുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ ഇവിടെ നടക്കുന്നത്. കാരണം പരീക്ഷിത് മഹാരാജാവ് ഒരിക്കലും ശുദ്ധ ഭക്തനാണ്. വിശപ്പും ദാഹവും സഹിക്കാൻ സാധിക്കാത്തൊരു വ്യക്തിയല്ല ഒരിക്കലും ആര്? പരീക്ഷിത് മഹാരാജാവ്. ബ്രാഹ്മണരോട് എന്ത് കാണിക്കുന്ന അനീതി കാണിക്കുന്ന ഒരു വ്യക്തിയുമല്ല പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ അതെല്ലാം ഭഗവാന്റെ നിശ്ചയം തന്നെയാണെന്ന് അവിടെ എടുത്തു പറയുന്നുണ്ട്. താൻ ചെയ്ത അപരാധത്തിന് ശിക്ഷ ലഭിക്കുന്നത് ഇനി അടുത്തത് താൻ ചെയ്ത അപരാധത്തിന്, അതായത് തന്റെ മകൻ ചെയ്ത അപരാധത്തിന് ശിക്ഷ ലഭിക്കാതിരിക്കാനായിട്ട് ആ ബാലന് മാപ്പ് നൽകണമെന്ന് സർവ്വവ്യാപിയായിട്ടുള്ള പരമപുരുഷനോട് ആര് പ്രാർത്ഥിക്കാണ്? ശമീക മഹർഷി പ്രാർത്ഥിക്കുകയാണ് അടുത്ത ശ്ലോകത്തില്. കാരണം സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ടുള്ള ഭഗവാന്റെ ഭക്തനായിട്ടുള്ള എല്ലാവരുടെ സംരക്ഷകനായിട്ടുള്ള ആ പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചത് ഏറ്റവും കൊടിയ അപരാധമായിട്ടാണ് ആര് കാണുന്നത്? ശമീക മഹർഷി കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനോട് അഭ്യർത്ഥിക്കാണ്, തന്റെ മകന് മാപ്പ് നൽകണം എന്നോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തില് ഭഗവാന്റെ ഭക്തന്മാര് എങ്ങനെയുള്ളവരാണ്? ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാര് എങ്ങനെ വന്നാലും അപകീർത്തിപ്പെടുത്തിയാലും വഞ്ചിച്ചാലും അവഗണിച്ചാലും അപമാനിച്ചാലും ശല്യപ്പെടുത്തിയാലും വധിച്ചാൽ പോലും പ്രതികാരബദ്ധരാകാത്ത വിധം സഹനശക്തിയുള്ളവരാണ് ആര്? ഭക്തന്മാരെന്ന് പറയുന്നത്. ഭക്തന്മാരെപ്പോഴും എങ്ങനെയായിരിക്കണം? സഹനശക്തിയുള്ളവരാണ് ഭഗവാന്റെ ഭക്തന്മാരെന്നിവിടെ എടുത്തു പറയുന്നത്. അപ്പൊ സ്വന്തം പുത്രൻ പ്രവർത്തിച്ച അപരാധത്തിന് മഹാമുനി അപ്രകാരം പാശ്ചാത്തപിച്ചു. രാജാവ് തന്നോട് കാണിച്ച ധിക്കാരത്തെ അദ്ദേഹം ഗൗരവമായിട്ട് കണക്കാക്കിയില്ല. അപ്പോ മഹർഷി ഒരിക്കലും രാജാവ് ചെയ്ത ഈ പ്രവൃത്തിയെ ഗൗരവമായിട്ട് എടുത്തില്ല. അദ്ദേഹം നേരെ മറിച്ച് തന്റെ മകൻ കാണിച്ച ഈ അപരാധത്തിനോട് പൊറുക്കണേന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അപ്രകാരം അദ്ദേഹം പാശ്ചാത്തപിക്കാനൂടെ ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തില് ലാസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നത്, സാമാന്യൻ അതീന്ദ്രിയവാദികൾ ഭൗതിക ലോകത്തെ ദ്വൈതങ്ങളിൽ മറ്റുള്ളവരാൽ വ്യാപൃതരാക്കപ്പെട്ടാൽ തന്നെയും ദുഃഖിതരാകുന്നില്ല. മാത്രമല്ല ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായ വ്യാപൃതരാകയിൽ അവർ ലൗകികമായ ആനന്ദം കൈക്കൊള്ളുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? 50ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, 50ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്, ഭൗതികമായിട്ടുള്ള സുഖങ്ങളോടും കുടുംബങ്ങളോടുള്ള ആസക്തി വെടിഞ്ഞ രാജാവ് തന്റെ അവസാന സമയത്ത് ഒന്നിലും ദുഃഖിതനാകുന്നില്ല. അദ്ദേഹം ഇതിനെ കുറിച്ചൊന്നും ദുഃഖിതനാകുന്നില്ല. അതീന്ദ്രിയമായിട്ടുള്ള ആത്മജ്ഞാനപരമായിട്ട് വ്യാപൃതരായിട്ടുള്ളത് കൊണ്ട് തന്നെ ലൗകികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും അവർക്ക് ആനന്ദം കൈക്കൊള്ളുന്നുമില്ല. അപ്പൊ എല്ലാ തരത്തിലും ഭഗവാന് സറണ്ടർ ആയിട്ടുള്ള ശരണാഗതി പ്രാപിച്ചവരാണ് ഇത്തരത്തിലുള്ള അതീന്ദ്രിയവാദികൾ എന്ന് പറയുന്നത്. അവർക്ക് വേറെ ഒന്നിനെ കുറിച്ചും എന്തില്ല? ദുഃഖമില്ല. സാമാന്യ അതീന്ദ്രിയവാദികൾ എപ്പോഴും അങ്ങനെയായിരിക്കും. ഭൗതിക ലോകത്തെ ഈ ദ്വൈതങ്ങളിൽ മറ്റുള്ളവരാൽ വ്യാപൃതരാക്കപ്പെട്ടാൽ തന്നെയും അവരൊരിക്കലും ദുഃഖിതരാകുന്നില്ല. അവർക്ക് ഈ പറഞ്ഞ തരത്തിലുള്ള ദുഃഖങ്ങളൊന്നും അവര് അലട്ടുന്നില്ല. കാരണം അവരെപ്പോഴും എങ്ങനെയാണ്? അവരെപ്പോഴും ഭഗവാന്റെ ആ പരമാനന്ദം അനുഭവിക്കുന്നവരായിരിക്കും. അവർക്ക് വേറെ അവരുടെ ചുറ്റുപാട് നടക്കുന്ന യാതൊന്നും അവരെ ബാധിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ലൗകികമായ ഒന്നിലും അവരെ ആനന്ദം കൊള്ളുന്നില്ല എന്നുള്ളതാണ് അവിടെ ലാസ്റ്റ് ശ്ലോകത്തില് പറയുന്നത്. അങ്ങനെ ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 18ാം അധ്യായത്തിന്റെ ഇവിടെ പറയുന്ന പേര് വിപ്രശാപോപലംബനം എന്ന ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശില പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാ